വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തतो ജയമുദീരയേത്. തത്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പഞ്ചം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണീം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിരായ കൃപപ്രദായിനെ ഗൗരഹദാധാമദായ നഗരഗ്രാമതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശാരിണി. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്വാൻ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാരെങ്കിലും വായിച്ചോളൂ. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയതാണ്. പ്രഭു വായിച്ചോളൂ. പ്രഭു. ഹരേ കൃഷ്ണ. ൃതേന ഹീമയാ ഛന്ദാസി ഗുരവേഗ്നയഃ മാനിതാ നിർവിളിയേ ഘന ഗഹീതം ചാനുശാസനം ഭാരതയപദേശേന ഹ്യാംനായാർത്ഥച്ഛ പ്രദർശിതഃ ദൃശ്യതേ യത്ര ധർമാദി സ്ത്രീശൂദ്രാദി പിരഭ്യത. ഹരേ കൃഷ്ണ മാതാജി. സ്ത്രീശൂരാദിഭ്യ അഭ്യത ശൂദ്രാദി അഭ്യതേ അഭ്യത അഭിയുത അഭിയുത. അഭിയുത ഇവിടെ നമ്മൾ മീനിങ് ഒക്കെ വായിച്ചതാണ്. സ്ത്രീകൾ, ശൂദ്രർ തുടങ്ങിയവർ അതാൽ പോലും അഭിസംബോധന ചെയ്യപ്പെടുന്നു. എന്നുവെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. സ്ത്രീ ശൂദ്ര ആദിഭി അഭി ഉദ അവർക്കും കൂടെ വേണ്ടിയിട്ട്. സ്ത്രീകൾ, ശൂദ്രർ തുടങ്ങിയ പിന്നെ ഏതാണ് ആരാധിക ബന്ധുക്കൾ അല്ലെ, അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. വിവർത്തനം ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർക്ക്. ഞാൻ ശിക്ഷണാപരമായ കാർക്കശ്യ ശബദവിധേയനാകയാൽ വേദങ്ങളെയും യജ്ഞവേദികളെയും വിനീതമായി ആരാധിക്കുകയും അനുശാസനങ്ങൾ അനുവർത്തിക്കുകയും ചെയ്തു. അപ്പൊ വേദങ്ങളൊക്കെ രചിച്ചപ്പോ എന്താ വേണ്ടി വന്നെ, അതിന് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ അതിനനുസരിച്ചാണ്. അതാണ് ശിക്ഷണാപരമായ കാർക്കശ്യ ശബ്ദ വിധേയനാകയാൽ എന്ന് പറയുന്നത്. അപ്പം നിയമം അനുസരിച്ച് യമനിയമങ്ങൾ പോലെ അവിടെ എന്താണ് ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട് രചന നടത്തുമ്പോ. അപ്പൊ അതിന് വിധേയമായിട്ട് വേദങ്ങളെയൊക്കെ എഴുതാനായിട്ട് പറ്റും. അപ്പൊ അതിനെയൊക്കെ മാനിച്ചുകൊണ്ട് വേദരചന നടത്തി. അതേപോലെ തന്നെ വേദങ്ങളെയൊക്കെ മാനിച്ചു അതിനനുസരിച്ച് രചന നടത്തിയ പിന്നെ ആത്മീയ ആചാര്യനെ എപ്പോഴും ഏതാണ് ഗുരു നമ്മൾ ബഹുമാനിക്കുന്നത് അല്ലെ. ഗുരുവിന്റെ കൃപയുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഗുരു ആരാണ്? നാരദ മഹർഷി അല്ലെ. അപ്പൊ നാരദ മഹർഷിയെയും ആത്മീയാചാര്യനായ നാരദ മഹർഷിയെയും എന്ത് ചെയ്തു? ബഹുമാനിച്ച് നമസ്കരിച്ച് യജ്ഞവേദികളെയും വിനീതമായി ആരാധിച്ചു. യജ്ഞവേദികൾ എന്ന് പറയുമ്പോൾ വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങൾ. അതെന്തിനു വേണ്ടിയിട്ടാ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത്? കർമ്മകാണ്ഡമാണ് വേദങ്ങളിൽ പറയുന്നത് അല്ലെ. ആ കർമ്മകാണ്ഡത്തിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വരുന്ന പാപങ്ങളെല്ലാം
ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ പ്രാപിക്കുന്നതിന് വേണ്ടി പാപമോചനം നടത്താൻ വേണ്ടി നടത്തുന്ന എല്ലാ യജ്ഞവേദികളെയും, യജ്ഞം നടത്തുന്ന സ്ഥലം, യജ്ഞവേദികളെയും വിനീതമായി ആരാധിച്ചു. അപ്പൊ ഒരാള് എന്തൊക്കെ ക്വാളിറ്റീസ് വേണം എന്നാ പറയുന്നത്? യജ്ഞവേദികൾ ആരാധിക്കണം, ആത്മീയ ആചാര്യന്, പിന്നെ ഏതാണ് വേദങ്ങൾ ശിക്ഷണാപരമായിട്ട് എഴുതപ്പെട്ട അതിൽ പറയുന്ന നിയമങ്ങളെല്ലാം പാലിച്ച് അനുശാസനങ്ങൾ അനുവർത്തിക്കുകയും. അപ്പൊ അതാണ് ഇവിടെ അനുശാസനം എന്ന് പറയുമ്പോഴും ഇന്ന കാര്യം ചെയ്യാം, ഇന്ന കാര്യം ചെയ്തുകൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവയെല്ലാം അനുവർത്തിച്ചും നിയമങ്ങൾ എല്ലാം പാലിച്ചും എന്ത് ചെയ്തു? അങ്ങനെയായിരുന്നു അദ്ദേഹം ഇതുവരെ രചന നടത്തിയത്. സ്ത്രീകൾക്ക്, ശൂദ്രർക്കും മറ്റുള്ളവർക്കും ദ്വിജബന്ധുക്കൾ, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ ദ്വിജബന്ധുക്കൾ എന്താണെന്ന് നമ്മൾ പഠിച്ചു. ധർമ്മമാർഗം ദർശിക്കാൻ സാധ്യമാകുന്ന മഹാഭാരത വർണ്ണനകളിലൂടെ ഞാൻ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ദൃശ്യമാക്കുകയും ചെയ്തു. അപ്പൊ അവർക്കെല്ലാം, ശൂദ്രർക്കും സ്ത്രീകൾക്കും ദ്വിജബന്ധുക്കൾക്കും ധർമ്മമാർഗം എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു 4 പുരുഷാർത്ഥം അല്ലെ? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷ. അപ്പൊ ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങളാണ്, ഡ്യൂട്ടീസ്, ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റീസ്. നമുക്ക് ഓരോ വർണ്ണത്തിലുള്ളവർക്കും ഓരോ ആശ്രമ വ്യവസ്ഥയിലുള്ളവർക്കും ഒരുപാട് ഡ്യൂട്ടികളുണ്ട് അല്ലെ? ചെയ്യാനുള്ള, നിർബന്ധമായിട്ടും ചെയ്യേണ്ട, അതാണ് ധർമ്മം. അതെല്ലാം അവർക്ക് ഈ പറഞ്ഞു കൊടുത്ത ഏതാ മഹാഭാരത വർണ്ണനയിലൂടെ ഈ വേദങ്ങളിൽ പറയുന്ന ധർമ്മ മാർഗം അവർക്ക് മനസ്സിലാക്കാനായിട്ട് ഉതകുന്ന വിധത്തിലാണ് മഹാഭാരത രചന നടത്തിയത് എന്നാണ് പറയുന്നത്. മഹാഭാരത വർണ്ണനകളിലൂടെ അങ്ങനെയാണ് മഹാഭാരതം രചിച്ചത്. അപ്പൊ എളുപ്പമായിട്ട് ലഘൂകരിച്ച് എഴുതിയെങ്കിലും, ഇവർക്കൊക്കെ മനസ്സിലാകുന്ന തരത്തിൽ എഴുതിയെങ്കിലും അതിന്റെ എന്താണ് ഉദ്ദേശിക്കുന്നത്, വേദങ്ങളിലും മറ്റും ഉദ്ദേശിക്കുന്ന കാര്യം വിട്ടുകളഞ്ഞില്ല അല്ലെ? അതെന്താണ്? ധർമ്മമാർഗം, ഓരോരുത്തരുടെ ഉത്തരവാദിത്തം, അത് ചെയ്ത് യോഗയിലൂടെ ഭഗവാനെ ദർശിക്കാനായിട്ട്, പ്രാപിക്കാനായിട്ട് ശ്രമിക്കാനായിട്ട്. അപ്പൊ അതിന് ഞാൻ പിന്നെ ശിഷ്യ പരമ്പരയുടെ പൊരുൾ ദൃശ്യമാക്കി. അപ്പൊ ഇവിടെ ഭഗവാൻ ബ്രഹ്മാവ് നാരദന്, നാരദൻ വ്യാസന് എന്നുള്ള ശിഷ്യ പരമ്പരയിലൂടെയാണ് വരുന്നത്. മഹാഭാരതത്തിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഭഗവത്ഗീതയിൽ ഭഗവാൻ എടുത്തു പറഞ്ഞു അല്ലെ? വർണ്ണാശ്രമ ധർമ്മങ്ങൾ ഞാനാണ് സ്ഥാപിച്ചത്, അതിന്റെ ഉദ്ദേശം എന്താണ്, അതിലൂടെ എങ്ങനെ കർമ്മങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുണ്ടായി. അതേപോലെ തന്നെ ഗുരുവിൽ നിന്ന് അല്ലെ, തദ്വിധി പ്രതിപാദന പരിപ്രശ്നേന സേവയ എന്ന് പറയുന്ന അല്ലെ? അപ്പൊ ഗുരുവിനെ വന്ദിച്ച് ഗുരുവിൽ നിന്ന് വിനീതമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക, അദ്ദേഹത്തെ ഏത് ചെയ്യണം, സേവിച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ അവിടെ ഗുരു പരമ്പരയെ കുറിച്ചും മഹാഭാരതത്തിൽ അപ്പൊ ഭഗവത്ഗീതയിലൂടെയും വർണ്ണിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ അങ്ങനെ ശിഷ്യ പരമ്പരയുടെ പ്രാധാന്യവും മനസ്സിലാക്കി കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ആര് ചെയ്തു? വ്യാസദേവൻ ചെയ്തു എന്നുള്ളത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിന്റെ കാർക്കശ്യമായ ശിക്ഷണ ശബ്ദങ്ങൾക്ക് വിധേയനാകാതെയും ശിഷ്യ പരമ്പര ശ്രേണിയിൽ ഉൾപ്പെടാതെയും ആർക്കും വേദങ്ങളുടെ പൊരുൾ ഗ്രഹിക്കാൻ സാധ്യമല്ല. അപ്പൊ എന്താണ്? റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിച്ച് ശിഷ്യ പരമ്പരയിലൂടെ വന്നാലേ വേദങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വേദങ്ങൾ, ആത്മീയാചാര്യന്മാർ, യാഗ, അഗ്നി എന്നിവയെ മോക്ഷം ആഗ്രഹിക്കുന്ന പരീക്ഷാർത്ഥി നിശ്ചയമായും ആരാധിക്കണം. അപ്പൊ ശരിയായിട്ടുള്ള ഒരു ആഗ്രഹമുള്ള, ഭഗവാനെ പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ ഇതൊക്കെ ചെയ്യണം. വേദങ്ങള്, ആത്മീയാചാര്യൻ, യാഗാഗ്നിയൊക്കെ വേണം ബഹുമാനിച്ച് ആരാധിക്കണം. സ്ത്രീജനങ്ങൾ, ശൂദ്ര ബ്രാഹ്മണ കുലത്തിലെ അയോഗ്യരായ അംഗങ്ങൾ, അതായത് ദ്വിജബന്ധുക്കൾ, ക്ഷത്രിയർ അഥവാ വൈശ്യകുലത്തിലുള്ളവർ എന്ന് വെച്ചാൽ 4 വർണ്ണങ്ങളിലുള്ളവർ അല്ലെ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഇവരെല്ലാം ഇവർക്ക് വേണ്ടി മനസ്സിലാക്കുന്നതിനായി വേദവിജ്ഞാനത്തിലെ സർവവിധ സങ്കീർണതകളെയും ക്രമാനുഗതമായി മഹാഭാരതത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പൊ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഒരു ഒഴുക്കോട് കൂടി പറയുന്നുണ്ട്. ക്രമം അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ക്രമത്തിൽ തന്നെ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ എവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ. മറ്റത് സംസ്കൃതമാണ് അല്ലെ? മനസ്സിലാകാത്ത മന്ത്രങ്ങളും ഒക്കെ ആയിട്ട് വരുന്നല്ലേ? അപ്പൊ അതൊക്കെ സാധാരണ ഈ പറഞ്ഞ 4 വർണ്ണങ്ങളിലുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ മഹാഭാരതത്തിൽ അവതരിപ്പിച്ചു. ഈ യുഗത്തിൽ യഥാർത്ഥ വേദങ്ങളെക്കാളും അതിരേകമായ പ്രാധാന്യം
മഹാഭാരതത്തിനാകുന്നു. ഈ യുഗത്തിൽ എന്ന് പറയാൻ കലിയുഗത്തില് എന്താണ് അല്പജ്ഞാനികളാണ്, ബുദ്ധി കുറഞ്ഞവരാണ് അല്ലെ. പിന്നെ ഏതാണ് അല്പ ആയുസേ ഉള്ളൂ. അപ്പൊ വേദങ്ങളൊക്കെ പഠിച്ചെടുക്കാനും ഒന്നും സമയമില്ല, പിന്നെ സൗകര്യവും ഇല്ല, പറഞ്ഞു കൊടുക്കാൻ വേണ്ട ആളുകളും ഇല്ല. അപ്പൊ എന്താണ് അത് കാരണം വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മഹാഭാരതം നമ്മൾ വായിച്ച് മനസ്സിലാവുന്ന ഒരു കഥാരൂപത്തിലാണ് അല്ലെ. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാകുന്നതാണ് മഹാഭാരതം. അപ്പൊ അതുകൊണ്ട് വേദങ്ങൾ അതേപടി പഠിക്കുന്നതിനേക്കാളും എളുപ്പം ഏതാണ്, പ്രാധാന്യം ഏതിനാണ്? മഹാഭാരതം പഠിക്കുന്നതിനാണ്, വായിക്കുന്നതിനാണ്, കേൾക്കുന്നതിനാണ്. കാരണം വേദങ്ങളിൽ പറയുന്ന എല്ലാം മഹാഭാരതത്തിലുണ്ട്, കുറച്ചുകൂടെ ലഘൂകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ. തഥാബീബദമേ ദൈഹ്യോ ഹി ആത്മാ, അതാണ് ഹ്യാത്മാ എന്ന് പറയും. ഹി ആത്മാ, ഹ്യാത്മാ. അടുത്ത് ച ഏവ ആത്മന, ച ഏവ ആത്മന, അതാണ് ചൈവാത്മന വിഭുഹു. തഥാബീബദമേ ദൈഹ്യോ ഹ്യാത്മം ചൈവാത്മന വിഭുഹു. തിരിച്ചു പറഞ്ഞ മനസ്സിലായല്ലോ. ഹി ആത്മ ച ഏവ ആത്മന, അതാണ് വിഭുഹു. അസമ്പന്ന ഇവ അഭാതി എന്നാണ്. ഇവ അഭാതി, അതാണ് ഇവാഭാതി. ഇവ അഭാതി, ഇവാഭാതി ബ്രഹ്മ വർച്ചസ്യ സത്തമഃ ബ്രഹ്മ വർച്ചസ്യ സത്തമഃ. അപ്പൊ തഥാപി ബദമേ ദൈഹ്യോ, ദൈഹ്യോ എങ്ങനെയാണ് തിരിച്ചു വരുന്നത്? ദൈഹ്യാന്ന് എന്റെ ശരീരത്തെ സ്ഥിതി ചെയ്യുന്ന എന്നാണ് ദൈഹ്യോ എന്നാണ്, എന്റെ ദേഹത്തിൽ എന്നുള്ള. ഹി ആത്മാ ഹ്യാത്മാ ച ഏവ ആത്മന ചൈവാത്മന വിഭുഹു. അസമ്പന്ന ഇവ അഭാതി ഇവാഭാതി ബ്രഹ്മവർച്ചസ്യ സത്തമഃ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് പദാർത്ഥം നോക്കാം. തഥാപി എന്നിരുന്നാലും, ബദ ന്യൂനത, മേ എന്റെ, ദൈഹ്യ എന്റെ ശരീരത്തെ സ്ഥിതി ചെയ്യുന്നു, ഹി നിശ്ചയമായും, ജീവാത്മാക്കൾ, ച ഏവ എന്നിരുന്നാൽ തന്നെയും, ആത്മന ഞാൻ തന്നെ, വിഭു വേണ്ടുവോളം, അസമ്പന്ന ആഗ്രഹിക്കയാൽ, ഇവ അഭാതി അപ്രകാരം ഭവിക്കുന്നു. ബ്രഹ്മ വർച്ചസ്യ വേദാന്തികളുടെ തമ സത്ത് തമ ഇതാണ് പരമപുരുഷൻ, പരമോന്നതൻ. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? വിവർത്തനം ഭാവാർത്ഥ ശീല പ്രഭാതക്ക് ഇതേ. ഞാൻ സ്വയം വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന സർവ്വതിനാലും പൂർണ്ണ സജ്ജീകൃതനാണെങ്കിലും ഒരു അപൂർണത എനിക്ക് അനുഭവപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ സാഹിത്യ അവതാരമായിട്ട് ആണെങ്കിൽ ഇപ്പൊ ഭൂമിയിൽ ആണല്ലേ. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ 4 ന്യൂനതകൾ മനുഷ്യർക്കുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഭഗവാൻ തന്നെയാണ്. എങ്കിലും ഭഗവാൻ തന്നെയായ വ്യാസദേവൻ പറയുന്നു, എനിക്കൊരു അപൂർണത അനുഭവപ്പെടുന്നു. ഒത്തിരി വേദങ്ങളും ശ്രുതികളും സ്മൃതികളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ രചിച്ചു അല്ലെ. വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, പിന്നെ വേദാന്ത സൂത്രങ്ങൾ അല്ലെ. അങ്ങനെ ഒരു മഹാഭാരതം, പുരാണങ്ങൾ, അങ്ങനെ ഒത്തിരി രചനകൾ നടത്തിയെങ്കിലും എനിക്കിപ്പോഴും സന്തോഷം തോന്നുന്നില്ല. എന്തോ കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ എന്തോ ഒരു കുഴപ്പമുണ്ട്, എത്ര നന്നായിട്ട് വെച്ചാലും പറയും അല്ലെ. അപ്പൊ അതേപോലെ ഒരു അപൂർണത, അത് ഉദാഹരണം ശരിയല്ല എങ്കിലും ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞത്, ഒരു അപൂർണത എനിക്ക് അനുഭവപ്പെടുന്നു. പരീക്ഷ എഴുതി കഴിയുമ്പോഴും എല്ലാവർക്കും തോന്നുന്നത്, എത്ര നന്നായിട്ട് എഴുതിയാലും പറയും എന്തോ ഒരു പോരാന്ന് തോന്നുന്നു, എന്തോ ഒരു കുഴപ്പമുള്ളതായിട്ട് തോന്നി എന്നല്ലേ. പൂർത്തി നല്ലതായിട്ട് എഴുതിയില്ല എന്ന് തോന്നുന്നു. ആരും നന്നായി എഴുതിയെന്ന് പറയത്തില്ല, കുഴപ്പമില്ല എന്നേ പറയത്തുള്ളൂ അല്ലെ. അപ്പൊ ഇവിടെ വ്യാസദേവന് ഒരു കുറവ് തോന്നുന്നു, ന്യൂനത തോന്നുന്നു എന്നാണ് ഇവിടെ വ്യാസദേവൻ. അപ്പൊ ഒരു സ്വയം ഏതാണ് അസസ്മെന്റ് നടത്തുകയാണ് വ്യാസദേവൻ, വിലയിരുത്തൽ നടത്തുകയാണ്. സ്വന്തമായിട്ട് വിലയിരുത്തിയപ്പോ അദ്ദേഹത്തിന് എന്തോ ഒരു കുറവ് അനുഭവപ്പെട്ടു. ആർക്കും പറ്റാത്ത കാര്യമാണ് വ്യാസദേവൻ ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലെ, രചനകൾ. എന്നാലും ഭാവാർത്ഥം നിസ്സന്ദേഹം, ഒരു സന്ദേശവും സന്ദേഹവും ഇല്ലാതെ, സംശയവും ഇല്ലാതെ,
ശ്രീല വ്യാസദേവൻ വേദ സംപ്രാപ്തങ്ങളുടെ വിശദാംശങ്ങളാലും സമ്പൂർണനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ രചനകളെല്ലാം ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് അല്ലെ. എല്ലാ വിശദാംശങ്ങളും അടങ്ങിയ കാര്യങ്ങളാണ് ശ്രുതിയിലും സ്മൃതിയിലും കൂടെ അദ്ദേഹം നടത്തിയിരിക്കുന്ന രചനകൾ. എന്നാലും അദ്ദേഹത്തിന് ഒരു അപൂർണത. ഭൗതിക വസ്തുക്കളിൽ അധപ്പതിച്ച ജീവാത്മാക്കളുടെ ശുദ്ധീകരണം വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങളാൽ സംഭവ്യമാണ്. അപ്പൊ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു, കർമ്മകാണ്ഡത്തിലൂടെ കർമ്മങ്ങൾ ചെയ്യുന്നു, അത് ഫലേച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്താൽ ശുദ്ധീകരണം നടക്കും. അറിയാതെ എന്തെങ്കിലും ഫലേച്ഛ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ യജ്ഞങ്ങൾ നടത്തിയാല് അത് മാറിക്കിട്ടും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജീവാത്മാക്കളുടെ ശുദ്ധീകരണം എന്തിലാ? ഭൗതിക വസ്തുക്കള് അധപ്പതിച്ചെന്ന് വെച്ചാൽ ഇവിടെ ഭൗതിക ലോകത്ത് ജീവിച്ച് പ്രവർത്തികൾ ചെയ്യുമ്പോൾ വരുന്ന ദൂഷ്യങ്ങളൊക്കെ മാറ്റാൻ വേദങ്ങൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വിശദീകരിച്ച്. വേദങ്ങളിലെ നിർദ്ദിഷ്ട കർമ്മങ്ങളാൽ സംഭവമാണ്. അപ്പൊ അതൊക്കെ ശുദ്ധീകരിക്കാനുള്ള വഴിയുമുണ്ട്. എന്നാൽ അവിടെ കർമ്മം എന്ന് പറയുന്നത് യജ്ഞങ്ങളെയാണ്. നിർദ്ദിഷ്ട കർമ്മങ്ങളാൽ എന്ന് വെച്ചാൽ നിർദ്ദിഷ്ട കർമ്മ എന്ന് വെച്ചാൽ യജ്ഞങ്ങളാല്. എന്നാൽ പരമസംപ്രാപ്തി വേറൊന്നാണ്. ഭഗവാനെ പ്രാപിക്കുക എന്ന് വെച്ചാൽ വേറൊരു കാര്യമാണ് അല്ലെ. അപ്പൊ ഇവിടെ ദൂഷ്യങ്ങളൊക്കെ തീർക്കാൻ ശുദ്ധീകരണം നടത്താമെങ്കിലും ഭഗവാനെ പ്രാപിക്കുക എന്ന് വെച്ചാല് വേറൊരു കാര്യമാണ്. ശുദ്ധീകരണം മാത്രം പോരാ എന്നാണ്. ആ സംപ്രാപ്തി പ്രാപ്തമാകാത്ത പക്ഷം ജീവാത്മാക്കൾ പൂർണ്ണ സജ്ജീകൃതരെങ്കിലും അതീന്ദ്രിയമായ സാധാരണ അവസ്ഥയിൽ നിവിഷ്ടമായിരിക്കുക സാധ്യമല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്ന? അതീന്ദ്രിയ അവസ്ഥയിൽ അവർക്ക് എത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, വേദങ്ങളിലെ കാര്യങ്ങളൊക്കെ ചെയ്താലും ശുദ്ധീകരണം സംഭവിച്ചാലും എന്താകുന്ന അതീന്ദ്രിയ തലത്തിൽ എത്താനായിട്ട് സാധ്യമല്ല. ശ്രീല വ്യാസദേവൻ സംജ്ഞ നഷ്ടപ്പെട്ടവനായി കാണപ്പെടുകയാൽ അദ്ദേഹത്തിന് അസംതൃപ്തി അനുഭവപ്പെട്ടു. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് ഇവിടെ സംജ്ഞ എന്ന് പറയുമ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്തില്ല എന്നുള്ള ഒരു തോന്നലാണ്. അതാണ് സംജ്ഞ നഷ്ടപ്പെട്ടവനായി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്തോ ഒരു കുറവ് തോന്നി. എന്ത് കുറവ്? അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിൽ എത്താനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ എന്ന് അദ്ദേഹത്തിന് ഒരു തോന്നല്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അസംതൃപ്തി വന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 31. കിം വാ ഭാഗവത നമോ ഭഗവതേ വാസുദേവായ. കിം വാ ഭാഗവത ധർമാന പ്രായേണ നിരൂപിതാഃ പ്രിയാ പരമഹംസാനാം തയേവ ഹി അച്യുത പ്രിയാഃ. കിം വാ ഭാഗവത ധർമാന പ്രായേണ നിരൂപിതാഃ പ്രിയാ പരമഹംസാനാം തയേവ ഹി അച്യുത പ്രിയാഃ. ഹ്യച്യുത പ്രിയാഃ. പ്രിയാഹ ഹി അച്യുത പ്രിയാഹ. അങ്ങനെ വായിക്കാം. അല്ലാത്തത് ഹ്യച്യുത പ്രിയാഹ എന്നും വായിക്കാം. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? പദാനുപദാർത്ഥം നോക്കാം. കിംബ അഥവാ, അങ്ങനെ അല്ലെങ്കിൽ ഭാഗവത ധർമ്മ ജീവാത്മാക്കളുടെ ഭക്തിയുത പ്രവർത്തനങ്ങൾ. ഭാഗവതം എന്ന് പറയുമ്പോൾ ഭക്തിയുത പ്രവർത്തനങ്ങളാണ് അല്ലെ. അത് ധർമ്മ, ആ കടമകൾ, ഭക്തിയുത പ്രവർത്തനങ്ങൾ. ധർമ്മ എന്ന് വെച്ചാൽ പ്രവർത്തനങ്ങൾ, ഭക്തിയുത പ്രവർത്തനങ്ങൾ. അല്ല പ്രായേണ, മിക്കവാറും. നമ്മൾ പ്രായേണ നേരത്തെ കേട്ടിട്ടുണ്ട്. പ്രായേണ അല്പായുസു എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ്? മനുഷ്യർക്ക് ആയുസ് കുറവാണ് കലിയുഗത്തിൽ എന്നുള്ള. പ്രായേണ മിക്കവാറും. നിരൂപിതാഹ നയിച്ചു. പ്രിയാഹ പ്രിയപ്പെട്ട. പരമഹംസാന ഉചിത സത്തകളുടെ, അതായത് പരിപൂർണ അഥവാ ശ്രേഷ്ഠ അസ്തിത്വങ്ങളുടെ ശ്രേഷ്ഠരായിട്ടുള്ള ആളുകളെയാണ് പരമഹംസ എന്ന് പറയുന്നത് അല്ലെ. പരമഹംസർ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ എന്നാണ് പരമഹംസരുടെ. തേ ഏവ അതും ഹി നിശ്ചയമായും അച്യുത അപ്രമാദ ഗതിയായ പ്രിയാഹ ആകർഷിക്കുന്ന എന്നാണ്. അപ്പൊ ഇവിടെ വിവർത്തനത്തിൽ ശ്രീല പ്രഭുപാദർ എന്താ പറയുന്ന? പരിപൂർണമായ അസ്തിത്വങ്ങൾക്കും അപ്രമാദഗതിയായ ഭഗവാനും പ്രിയപ്പെട്ട ഭഗവത് ഭക്തിയുടെ സേവനത്തെ സവിശേഷമായി പ്രതിപാദിക്കാത്തതിനാലാകാം ഇപ്രകാരം സംഭവിച്ച്. അപ്പം വ്യാസദേവന്റെ അസന്തുഷ്ടിയുടെ കാരണം അദ്ദേഹം തന്നെ കണ്ടെടുക്കുകയാണ് അല്ലെ. അപ്പൊ അദ്ദേഹം ആലോചിച്ചപ്പോ അദ്ദേഹത്തിന് തോന്നിയത് എന്താണ്? ഇതാണ് പരിപൂർണമായ അസ്തിത്വങ്ങൾ. അപ്പൊ പരമഹംസ തുടങ്ങിയ ശ്രേഷ്ഠരും, പിന്നെ ഏതാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട
ഏതാണ് ഭക്തിയുത സേവനത്തെയും ഞാൻ എന്ത് ചെയ്തില്ല, സവിശേഷമായി വിശേഷ രൂപേണ പ്രതിപാദിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ അസംതൃപ്തിക്ക് കാരണം. അപ്പൊ ഏതാ ധർമ്മ കാമ അർത്ഥ മോക്ഷ ഒക്കെ കുറിച്ച് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചെല്ലാം ഞാൻ നന്നായിട്ട് വിവരിച്ചിരുന്നു. മഹാഭാരതത്തിലൂടെ വേദത്തിനെയും സാധാരണക്കാർക്കും പരിചയപ്പെടുത്തി. പക്ഷെ ഇതിലൊന്നും ഞാൻ ഏത് പ്രാധാന്യം കൊടുത്തില്ല, ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നതിനെ കുറിച്ചും അതേപോലെ അദ്ദേഹത്തിന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചും അല്ലെ, പരിപൂർണമായ അസ്തിത്വങ്ങളായ പരമഹംസ അവരെ പോലുള്ളവരെ കുറിച്ചും ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരെയും എന്ത് ചെയ്തില്ല, ആ വിശേഷ രൂപമായിട്ട് ഞാന് പ്രകീർത്തിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത് അസംതൃപ്തി തോന്നുന്നത് എന്ന് നമ്മൾ ഇവാലുവേഷൻ നമ്മൾ ഇതുപോലെ സ്വയം ചെയ്യണം എന്നാണ്. നമ്മൾ എന്തൊക്കെ ഭക്തിയിൽ എത്ര ചെയ്യുന്നു എന്നൊക്കെ നമ്മളും സ്വയം വിലയിരുത്തണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ കി ജയ്. ശ്രീല വ്യാസദേവൻ അനുഭവപ്പെട്ട അസന്തുഷ്ടി ഇവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം വാക്കുകളിൽ പ്രകടമാക്കുന്ന എന്താണ് ഭഗവത് ഭക്തിയുടെ സേവനത്തിനുള്ള ജീവാത്മാക്കളുടെ സാധാരണ അവസ്ഥയിൽ ഇത് അനുഭവവേദ്യമാകുന്നു. അപ്പൊ ഭഗവാൻ വ്യാസൻ എന്താ പറയുന്നത്, ഞാന് എന്റെ അസന്തുഷ്ടിക്ക് കാരണം എന്താന്ന് പറയുന്നു, ഞാന് ഭഗവാനെയും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തരെയും പ്രശംസിച്ചില്ല, അവരുടെ മഹത്വം വെളിപ്പെടുത്തിയില്ല എന്നാണ്. അപ്പൊ ഇതെന്താണ്, ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തിയുടെ സേവനത്തിന് ജീവാത്മാക്കളെ എന്ത് ചെയ്യണം, അതിനെ പ്രേരിപ്പിക്കുന്ന തരത്തില് അത് ആ രചന നടത്തണമായിരുന്നു അല്ലെ. സാധാരണ അവസ്ഥയിൽ ഇത് അനുഭവവേദ്യമാക്കണമായിരുന്നു. സേവനത്തിന് സാധാരണക്കാരെയും അതിന് ഭഗവത് ഭക്തിയുടെ സേവനം ചെയ്യാൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ രചനകൾ നടത്തണമായിരുന്നു. സാധാരണ സേവന മനോഭാവത്തിൽ സ്ഥിരീകൃതമാകാത്ത പക്ഷം ഭഗവാനോ ജീവാത്മാക്കളോ പരിപൂർണമായി തൃപ്തരായി തീരുക സാധ്യമല്ല. അപ്പൊ എന്താണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിനെ കുറിച്ച് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല അല്ലെ. മനസ്സിലായാലേ അവർ എന്ത് ചെയ്യൂ, ഭക്തിയുടെ സേവനം ചെയ്യും. അപ്പൊ അവർ മനസ്സിലാക്കി ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ അത് ആർക്കും സംതൃപ്തി നൽകും, ഭഗവാനും സംതൃപ്തി നൽകും, ചെയ്യുന്ന സാധാരണ ജനങ്ങളായ ഭക്തർക്കും സംതൃപ്തി നൽകും. അപ്പൊ ഭഗവാനും സംതൃപ്തി കിട്ടും, സാധാരണ ജീവാത്മാക്കൾക്കും സംതൃപ്തി കിട്ടും. ഏതിനെ കുറിച്ച് അറിഞ്ഞാല്, ഭക്തിയുടെ സേവനത്തിന്റെ മഹത്വം അറിഞ്ഞ് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് ഭഗവാനും ഭഗവാന്റെ ജീവാത്മാക്കൾക്കും സംതൃപ്തി ഉണ്ടാകുക. അപ്പൊ ഇത് അവിടെ കിട്ടുന്നില്ല, സാധ്യമായില്ല. കാരണം ഭക്തിയുടെ സേവനത്തെ കുറിച്ച് എന്ത് ചെയ്തില്ല, വിശദമായിട്ട് പരാമർശിച്ചില്ല. അദ്ദേഹത്തിന്റെ ആത്മീയ ആചാര്യനായ നാരദ മുനി എത്തിച്ചേർന്നപ്പോഴാണ് ഈ ന്യൂനത അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടത്. അപ്പൊ മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോ അതാണ് ശുദ്ധ ഭക്തർ അങ്ങനെയാണ്, എന്താ മനസ്സ് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ അപ്പൊ അതിനെ സഹായിക്കാൻ, അതിനെ സാധ്യമാക്കുന്നതിന് വേണ്ടി അവരുടെ ആത്മീയ ആചാര്യൻ എത്തിച്ചേരും. അപ്പൊ വ്യാസദേവൻ ഇങ്ങനെ മനസ്സിലൊരു വിഷമം തോന്നിയിരുന്നപ്പോ, നമുക്ക് ദുഃഖം വരുമ്പോ നമുക്ക് വേണ്ടപ്പെട്ടവർ എത്തിച്ചേരുമ്പോ ഒരു ആശ്വാസം അല്ലെ. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ആരാ, വ്യാസദേവന് നാരദ മഹർഷി. അപ്പം നാരദ മഹർഷി എത്തിച്ചേർന്നപ്പോഴാണ് ഈ ന്യൂനത വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടത്. കാരണം എന്താ, നാരദ മഹർഷി അത് സൂചിപ്പിച്ചു. ഗുരുവിന്റെ സ്ഥാനത്ത് നിന്നും വ്യാസദേവൻ ഭഗവാന്റെ അവതാരമായതിനാൽ ഒരു ഗുരുവിന്റെ ആവശ്യമില്ല. എങ്കിൽ തന്നെയും എന്ത് ചെയ്ത, സാന്ദീപന മുനിയേക്ക് ശ്രീകൃഷ്ണനും ബലരാമനും ഗുരുവായിട്ട് സ്വീകരിച്ചതുപോലെ, ശ്രീരാമദേവൻ വസിഷ്ഠ മുനിയെ സ്വീകരിച്ചതുപോലെ ഇവിടെ ആചാര്യനായിട്ട് ആരുണ്ട്, നാരദ മുനി ഉണ്ട്. അപ്പൊ നാരദ മുനിയുടെ സാന്നിധ്യം ആര് കൂടുതൽ സന്തോഷിപ്പിക്കുന്നു, വ്യാസദേവനെ കൂടുതൽ സന്തോഷിപ്പിച്ചു. അപ്പൊ വ്യാസദേവന് ന്യൂനത എന്താണെന്ന് ചൂണ്ടിക്കാണിക്കാനായിട്ട് നാരദ മുനി ശ്രമിക്കുകയും ചെയ്തു. അപ്പൊ കൂടുതൽ ബോധ്യമായി വ്യാസദേവന്. ഹരികൃഷ്ണ. ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്സൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്രുതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാദശ്രമം പ്രഗുദാഹൃതം. ഇത് പിടിച്ചു വായിക്കേണ്ടതാണ്. 32 കൃഷ്ണ. തസ്സൈവം അല്ലെ, തസ്യ ഏവം, തസ്സൈവം ഖിലം അപ്രധാനം അല്ലെ, ആത്മാനം ആത്മാവ്,
മന്യമാനസ്യ മനസ്സിൽ പര്യാലോചിക്കുന്നു. ഖിദ്യത ഖിദ്യത എന്ന് പറയുന്ന പശ്ചാത്തപിക്കുന്നു. കൃഷ്ണസ്യ കൃഷ്ണ ദ്വൈപായന വ്യാസന്റെ. നാരദ നാരദ. പിന്നെ ഇവിടെ എന്താ അഭ്യാഗ്രാത് അല്ലെ, അഭ്യാഗാത് നാരദൻ അവിടെ ആഗതനായി. ആഗതാത് അല്ലെ, അഭ്യാഗാത് എന്ന് പറഞ്ഞ ആഗതനായി. ആശ്രമം എന്താണ്, ആശ്രമത്തില് ആരുടെ, വ്യാസമുനിയുടെ ആശ്രമത്തില്. പ്രാഗുദാഹൃതം എന്ന് വെച്ചാൽ ഉദാഹൃതം. പ്രാഗ് എന്ന് വെച്ചാൽ മുമ്പ്, ഉദാഹൃതം അരുളി ചെയ്തു. അപ്പൊ ഇവിടെ എന്താണ്, നാരദ മഹർഷി എവിടെ എത്തിച്ചേർന്നു? വ്യാസദേവന്റെ കൃഷ്ണദ്വൈപായന വ്യാസന്റെ ആശ്രമത്തിൽ എത്തിച്ചേരുകയും അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാന്, അതായത് വ്യാസദേവന് വേണ്ടത്ര കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തസ്സൈവം ഖിലമാത്മാനം മന്യമാനസ്യ ഖിദ്യതഃ എന്താണ്? കൃഷ്ണസ്യ നാരദോ അഭ്യാഗാത് ആശ്രമം. പ്രാഗ് ഉദാഹൃതം. ഇവിടെ പ്രാഗ് എന്നുണ്ട്, ഇവിടെ ദീർഘം കണ്ട് സംസ്കൃതത്തില് പ്രാഗ്, മനസ്സിലായോ? ഇവിടെ എടുത്തെഴുതിയപ്പം ഇവിടെ വന്ന പ്രാഗ്, പക്ഷെ ഇവിടെ പ്രഭു എന്നേ ഉള്ളു. പ്രാഗാണ്. പ്രാഗ് ഉദാഹൃതം. തസ്സൈവം കിലമാത്മാനം മന്യമാനസ്യ ഖിദ്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാത് ആശ്രമം. പ്രാഗ് ഉദാഹൃതം എന്നാണ്. തസ്സൈവം കിലമാത്മാനം മന്യമാനസ്യ ഖിദ്യതഃ കൃഷ്ണസ്യ നാരദോ അഭ്യാഗാത് ആശ്രമം ഉദാഹൃതം. അപ്പൊ എന്നിട്ട് കൂട്ടി വായിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ വ്യാസദേവൻ തന്റെ അപൂർണതയെക്കുറിച്ച് പശ്ചാത്തപിക്കുന്ന സന്ദർഭത്തിൽ സരസ്വതി നദീ തീരത്തുള്ള കൃഷ്ണദ്വൈപായന വ്യാസന്റെ ആശ്രമത്തിൽ നാരദൻ ആഗതനായി. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിലെ ജ്ഞാനത്തിന്റെ അഭാവത്താലല്ല വ്യാസദേവന് ശൂന്യത അനുഭവപ്പെട്ടത്. കാരണം എന്താണ്? വ്യാസദേവൻ ആരുടെ മകനാണ്? ഹരേ കൃഷ്ണ. ഏറ്റവും വലിയ പണ്ഡിതനാണല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ മകനാണ്. പിന്നെ ആരാ ഗുരു? നാരദ മഹർഷി. അപ്പൊ അങ്ങനെ പിന്നെ ആരാണ്? സാഹിത്യ അവതാരം. അപ്പൊ അദ്ദേഹത്തിന് അറിവിന്റെ കുറവൊന്നും ഇല്ല അല്ലെ. ഭഗവാന്റെ ഗുണമാണ് സർവജ്ഞാനം അല്ലെ. ആ ജ്ഞാനം ആർക്കുമുണ്ട്? വ്യാസദേവനും ഉണ്ട്. അതുകൊണ്ട് എന്താണ്? ജ്ഞാനത്തിന്റെ അഭാവത്താൽ അല്ല വ്യാസദേവന് ശൂന്യത അനുഭവപ്പെട്ടത്. ശൂന്യത എന്ന് പറയാൻ എന്തോ ഒരു കുറവ് തോന്നിയില്ല, അതാണ്. അദ്വൈതവാദിക്ക് ഏതൊരു പ്രവേശനവും ഇല്ലാത്ത ശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ഭാഗവത ധർമ്മം. അപ്പൊ ഇതാണ് ഭഗവാനെ ആരാധിക്കുന്നതാണ് നമ്മൾ അല്ലെ, വൈഷ്ണവർ ചെയ്യുന്നത്. അവിടെ അദ്വൈതം അല്ല അല്ലെ. അപ്പൊ രണ്ടും രണ്ടാണെന്നുള്ള ആ വ്യത്യാസമില്ല, അല്ല എന്നാണ് പറയുന്നത്. ആ വ്യത്യാസത്തിലല്ല. അപ്പൊ അദ്വൈതവാദിക്ക് ഏതൊരു പ്രവേശനവും ഇല്ലാത്ത ശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ഭാഗവത ധർമ്മം. അപ്പൊ ഭാഗവത ധർമ്മം ഡ്യൂട്ടി എന്ന് പറയുന്നത്, ഭാഗവത ധർമ്മത്തിൽ പറയുന്ന എന്താണ്? ഭഗവാനും കലർപ്പില്ലാത്ത അല്ലെ, അഹൈതുകമായ, പിന്നെ ഏതാണ് അൺഇന്ററപ്റ്റഡ് എന്ന് വെച്ചാല് ഒട്ടും ഏതാണ് തടസ്സമില്ലാത്ത ഏതാണ് അനസൂയം ചെയ്യുന്ന ഭക്തിയുത സേവനമാണ് ഭാഗവത ധർമ്മം. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് ആലോചിക്കുകയും ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അവിടെ നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു അഭിലാഷവും ഇല്ലാത്തതാണ്. അങ്ങനെ ചെയ്യണം. അദ്വൈതവാദിയായ പരമഹംസരുടെ അതിശ്രേഷ്ഠരായ സന്യാസിമാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുത് എന്നാണ്. അപ്പൊ അതാണ് അദ്വൈതവാദി എന്നത് ആദിശങ്കരനും ഒക്കെ ആയിട്ടുള്ളവരാണ് അല്ലെ.
അവരെ പോലെ ആരാണ് ഭാഗവതരെ അങ്ങനെ പെടുത്തരുത് എന്നാണ്. ഭാഗവതരെ, ഭഗവാന്റെ സേവകരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തരുത്. പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച വർണ്ണനകളാൽ സമ്പൂർണമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭഗവാന്റെ ഭക്തർ, അവരുടെ പ്രവർത്തനങ്ങൾ, ഭഗവാൻ അവരുമായിട്ടുള്ള ബന്ധം, അങ്ങനെ ഭക്തിയുടെ സേവനം എല്ലാം കൊണ്ട് നിറഞ്ഞതാണ് ഭാഗവതം. ശ്രീ വ്യാസദേവന് ആധികാരിക ദിവ്യത്വമുള്ള വ്യക്തിത്വമായിരുന്നിട്ട് കൂടി തന്റെ രചനകളിൽ ഏതൊന്നിലും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പരിപൂർണമായും ഉചിതമായും വിശദീകരിക്കാത്തതിന് അദ്ദേഹത്തിന് അസന്തുഷ്ടി അനുഭവപ്പെട്ടു. അപ്പൊ അസന്തുഷ്ടിക്ക് കാരണം ഇവിടെ എടുത്തു പറയുന്നു. ഇത്രയും കൃതികളൊക്കെ രചിച്ച് എല്ലാം ആധികാരിക ദിവ്യത്വമുണ്ട് അദ്ദേഹത്തിന്, എല്ലാ അറിവുമുണ്ട്. എന്നിട്ടും അദ്ദേഹം എന്ത് വിട്ടുപോയി? അതീന്ദ്രിയ കർമ്മങ്ങള് വ്യക്തമായിട്ട് വേണ്ട വിധത്തിലും എന്ത് ചെയ്തില്ല? വിശദീകരിച്ചില്ല. ഭഗവാന്റെ അതീന്ദ്രിയ പ്രവർത്തികള്, ഭഗവാന്റെ മഹത്വങ്ങള്, ഭഗവാന്റെ ഭക്തന്മാരുടെ മഹത്വങ്ങള്, പ്രവർത്തികളെ ഒന്നും വേണ്ട വിധത്തിൽ ഇതില്ല പ്രകീർത്തിച്ചില്ല. അതുകൊണ്ടാണ് അസന്തുഷ്ടി അനുഭവപ്പെട്ടത്. കൃഷ്ണ ഭഗവാൻ സ്വയം വ്യാസദേവന്റെ ഹൃദയത്തിൽ പ്രചോദനം പകർന്നു നൽകി. ശ്രീകൃഷ്ണ ഭഗവാൻ, ഇപ്പം വ്യാസദേവൻ ആരാണ്? സാഹിത്യ അവതാരമാണ് അല്ലെ? അപ്പൊ ഒരു അംശം ഗുണങ്ങളും കൂടെ കിട്ടും അല്ലെ, ശക്തിയും കൂടെ കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഏതാണ്? പൂർണ്ണാധികാരമുള്ള പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളോ ഒക്കെയാണ് ആരെന്ന് പഠിച്ചു? അവതാരങ്ങൾ അല്ലെ? അപ്പൊ എന്താണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏത് കിട്ടിയിട്ട്? ഗുണങ്ങൾ ഇവിടെ വ്യാസദേവന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ വ്യാസദേവന്റെ ഹൃദയത്തിൽ സ്വയം പ്രചോദനം നൽകി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് വ്യാസദേവന് വീണ്ടും പിന്നീട് എല്ലാം കഴിഞ്ഞിട്ടും ഭാഗവതം രചിക്കാനായിട്ട് സാധിച്ചത്. ആകയാൽ മുമ്പ് പ്രസ്താവിച്ച ശൂന്യത അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഇപ്പൊ എന്താണ്? വേണ്ട പോലെ പ്രകീർത്തിച്ചില്ല എന്നുള്ള ഒരു ശൂന്യത. അതീന്ദ്രിയ ഭഗവത് പ്രേമ യുദ്ധ സേവനത്തിന്റെ പോരായ്മയിൽ സർവ്വതും നിഷ്ഫലമായി തീരുന്നുവെന്ന് ഇതോടൊപ്പം സുവ്യക്തമായിട്ട് വിശദമാക്കുന്നു. അപ്പൊ എന്തൊക്കെ നമ്മൾ ചെയ്താലും ഭക്തി ഇല്ലെങ്കിൽ, ഭക്തിയുടെ സേവനം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തതെല്ലാം വെറുതെ ആകും, വൃഥാവിലാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കർമ്മമാർഗമാണോ, ജ്ഞാനമാർഗമാണോ, അല്ലെങ്കിൽ അഷ്ടാംഗ യോഗ മാർഗമാണോ അല്ലെ, ധ്യാനമാർഗം അല്ലെ, അതാണോ? ഏതിലും അത് എവിടെ ചെന്ന് അവസാനിക്കണം? ഭക്തി യോഗയിൽ ചെന്ന് അവസാനിക്കണം. ഭക്തിയോഗ എന്ന് പറയുമ്പോൾ ഭഗവാനെ എന്ത് ചെയ്യുന്ന അതിന് ബന്ധപ്പെടുന്നത് അത് ഏത് വഴിയാണ്? ഭക്തിയുധ സേവനത്തിലൂടെയാണ് അല്ലെ? പ്രേമയുധ സേവനം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? ഭഗവാന് ഏതാണ്? അവസാന ഘട്ടത്തിലെത്തുന്ന നമ്മൾ പ്രേമഭാവത്തിൽ അല്ലെ? അപ്പൊ സ്നേഹത്തോടെയുള്ള ഭക്തിയുധ സേവനമാണ്. ഭഗവാന് വേണ്ടി, ഭഗവാന് സംതൃപ്തി നൽകുന്ന തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്തിയുധ സേവനം ചെയ്യുന്നു, സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ ഒക്കെ. അപ്പൊ അതെന്താണ്? അങ്ങനെ ചെയ്തില്ലെങ്കിൽ വേറെ എന്തുണ്ടെങ്കിലും ഫലമില്ല. എന്നാൽ അതീന്ദ്രിയ ഭഗവത് സേവനത്തിൽ പ്രായോഗിക തത്വശാസ്ത്രപരമായ ദർശനം ഏതൊരുവിധ സത്കർമ്മങ്ങൾക്ക് പ്രത്യേകമായി ഉദ്യമിക്കാതെ സർവ്വത് സ്പഷ്ടമാക്കുന്നു. അപ്പൊ ഇവിടെ എന്താ വേണ്ടത്? അതീന്ദ്രിയ ഭഗവത് സേവനം എന്ന് വെച്ചാൽ നമ്മൾ ഭൗതികതയിൽ മുഴുകാതെ, അല്ലെങ്കിൽ നിഷ്കാമം ആയിട്ട് എന്ത് ചെയ്യണം? ഭഗവാന് ഇഷ്ടപ്പെട്ട് ഭഗവാനോട് ഏതാണ്? സ്നേഹം തോന്നി നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് എങ്ങനെയുള്ളത്? പ്രായോഗിക തത്വശാസ്ത്രമാണ്. കാരണം എന്താണ്? നമ്മളിപ്പോ എന്ത് ജോലി ചെയ്താലും അത് ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതെന്തായിട്ട് മാറുന്നു? ഭഗവാനുള്ള സേവനമായിട്ട് മാറുന്നു. അപ്പൊ നമ്മൾ കിച്ചണില് ഇതാണ് ഫുഡ് ഉണ്ടാക്കുന്നു. ഫുഡ് ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നു? ഭഗവാന് ഓഫർ ചെയ്യാനായിട്ട് ഉണ്ടാക്കുന്നു അല്ലെ? അപ്പൊ നമ്മൾ അവിടെ ഏതാണ്? ഒരു പ്രായോഗികമായിട്ടുള്ള കാര്യമാണ് അവിടെ ചെയ്യുന്നത്. അപ്പം ഈ തത്വശാസ്ത്രങ്ങളെല്ലാം തിയറിറ്റിക്കലായിട്ട് പഠിച്ചിരിക്കാനല്ല, അതൊക്കെ എന്താണ്? നമ്മൾ പ്രായോഗികമായിട്ട് നിത്യ ജീവിതത്തില് അപ്പൊ ഏതാണ്? അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടാൻ സാധിക്കുന്നത്? നമ്മളും ക്രമേണ അതീന്ദ്രിയ തലത്തിലെത്താനും ശുദ്ധഭക്തരാകാനും പ്രേമഭക്തിയിലൊക്കെ എത്താനും ഭഗവത് ദർശനത്തിനൊക്കെ നമുക്ക് സാധിക്കുന്നു. അതാണ്. അപ്പൊ ഇവിടെ വ്യാസദേവൻ എന്താണ് ന്യൂനത? ഭഗവാനെ മഹത്വവൽക്കരിച്ചില്ല, ഭഗവാന്റെ ഭക്തരെ മഹത്വവൽക്കരിച്ചില്ല, ഭക്തിയുടെ സേവനത്തെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞില്ല അല്ലെ?
അങ്ങനെയുള്ള ന്യൂനതയാണ് അദ്ദേഹത്തിന്റെ കൃതികളിൽ ഉണ്ടായത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അസംതൃപ്തി, അസംതൃപ്തി ഉണ്ടായത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗൗരനിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.